ഒന്നാണ് ഒന്നാണ് ഇവിടം നമ്മൾ ഒന്നാണ് നാടാണ്. അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും ഉറങ്ങാനും സമ്മതിക്കത്തില്ല. അമ്മ ഇത് കഴിക്കാൻ പുട്ടുംകടല് എന്തുവാ കേൾക്കുന്നില്ല? പുട്ടുംകടല് കഴിക്കാൻ എന്തുവാ ചോദിച്ചു? കഴിക്കാൻ കഴിക്കാൻ പുട്ടും കടലും കുഞ്ഞാവ് കരയില്ല. ആ മാമൻ ഇപ്പൊ പോകും, ആ സൗണ്ടിപ്പോ പോകും. മോളെ കരയല്ലേ കരയല്ലേ? ഒന്ന് നിർത്താൻ പറയണി കുറച്ചേരത്തേക്ക് തിരിയും. മോളെ കരയില്ലേ? അമ്മ ഞാനെന്നാ പുറത്തോട്ട് വരെ പോയിട്ട് വരാം കേട്ടോ. നൽകാൻ കാത്തിരിക്കും.